നമസ്കാരം. ജിസ് ക്രാഫ്റ്റ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ട്രാവൽ ബ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് ധോണി വാട്ടർഫാൾസിലേക്ക് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടിയുണ്ട്, അതുകൂടി ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇതാ ഞങ്ങൾ ധോണി വാട്ടർഫാൾസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വഴിയിലൂടെ ഓരോ മലകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇക്കാൻ്റെ കട എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു കടയാണ്. അവർക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കയറി ഒരു പൊറോട്ടയും ബീഫൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പ്ലാൻ ഇട്ടു. അങ്ങനെ ഞങ്ങൾ പൊറോട്ടയും ബീഫൊക്കെയാണ് ഓർഡർ ചെയ്തത്. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കട. ചെറിയൊരു കടയാണെങ്കിലും ഫാമിലിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഇതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ തന്നെ, ഒരു ഭയങ്കര ആംബിയൻസ്, നല്ല രസമാണ്. അപ്പോൾ എഗെയിൻ ഞങ്ങൾ അവിടുന്ന് കഴിച്ച് കഴിഞ്ഞ് ട്രാവൽ വീണ്ടും തുടങ്ങി. അതാ എത്തിക്കഴിഞ്ഞു ഞങ്ങൾ ധോണി വാട്ടർഫാൾസ്. അപ്പോഴാണ് ഞാൻ ഒരാളെ ശ്രദ്ധിക്കുന്നത്. വണ്ടി പാർക്കിങ്ങിന് വെക്കുമ്പോൾ കണ്ടില്ലേ. അപ്പോൾ ദാ ഞങ്ങൾ എൻട്രിങ് പോയിന്റിലെത്തി. അവിടെ ഒരു ആനക്കുട്ടനെ കണ്ടായിരുന്നു കേട്ടോ. കുങ്കിയാനയാണ് അവിടെ വളർത്തുന്നത്. ഞങ്ങൾ ഫീസൊക്കെ അടച്ച് 120 രൂപയാണ് ഒരാൾക്ക് ഫീ ഉള്ളത്. എന്നിട്ട് ഞങ്ങൾ മല കയറാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവിടെ ഒരു നാല് ആനകളുണ്ട്. കുങ്കിയാനകളാണ്. കാട്ടാനകളും അങ്ങനെ മൃഗങ്ങളും. നല്ല രസമാണ് കാണാൻ തന്നെ, അടിപൊളിയാണ്. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നിന്നൊരു ഫാമിലീനെ പരിചയപ്പെട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവരായിട്ട് നല്ല കൂട്ടായി. എന്നിട്ട് അവരുടെ കുട്ടികളും ഞങ്ങളൊക്കെ കൂടിയിട്ടാണ് നടന്നിരുന്നത്. നടക്കാൻ നല്ല ഉണ്ട്, 4 കിലോമീറ്ററൊക്കെ ഉണ്ട്. 4 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ പക്ഷേ അടിപൊളിയാണ്. കാണാനുള്ള നല്ല ആംബിയൻസാണ് കാണാനും. ട്രക്കിങ്ങിനൊക്കെ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും ഇവിടെ പോകണം കേട്ടോ. പോയി നോക്കണം, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലത്തെത്തുമ്പോഴും നിന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ വീണ്ടും എഗെയിൻ നടക്കുകയാണ്. അപ്പോൾ ഇതാ ആദ്യത്തെ വാട്ടർഫാൾസിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വാട്ടർഫാൾസ് കാണാനായിട്ട് പോവാണ്. ഇങ്ങനെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്റ്റെപ്സ് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തെ അധികം ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് അത്രയ്ക്ക് വാട്ടർഫാൾസ് ഒന്നും ഇല്ല, ചെറിയൊരു വാട്ടർഫാളാണ്. നല്ല രസമാണ് കാണാനായിട്ട്, അടിപൊളിയാണ്. എഗെയിൻ ഞങ്ങൾ അവിടെ നിന്ന് നടന്നു തുടങ്ങിയിട്ടോ. വാട്ടർഫാൾസ് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ എഗെയിൻ നടന്നു. കൂടെ ആ ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളവിടെ വഴിയിൽ നിന്ന് വെച്ചിട്ട് പരിചയപ്പെട്ടായിരുന്നു ഒരു ഫാമിലീനെ. അപ്പോൾ അവരും അവരുടെ കുട്ടികളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ഞങ്ങളെന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തായിരുന്നു. നല്ലൊരു ആംബിയൻസാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കീപ് വാച്ചിങ് ഗൈസ്. ബൈ ബൈ.